നമസ്കാരം. ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ മഴക്കാലം തുടങ്ങിയതോടെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെറിയ അസുഖങ്ങൾ ഒക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആയുർവേദ മരുന്നുകൾ, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ആയുർവേദ മരുന്നുകൾ എന്തൊക്കെയാണെന്ന്. നമ്മുടെ കുട്ടികളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളെ തടയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആ മരുന്നുകളെല്ലാം വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് കലശലായ ചുമ കണ്ടുവരുന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ഈ ഒരു ചുമയുടെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ഹോം റെമഡിയാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒറ്റത്തവണ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കിട്ടും. അപ്പോൾ നമുക്ക് അതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്ക എല്ലാവർക്കും അറിയാം, എല്ലാ വീടുകളിലും നമ്മൾ നട്ട് വളർത്തുന്ന ഒരു ഔഷധച്ചെടിയാണ് നമ്മുടെ പനിക്കൂർക്ക. എല്ലാവരും ചുക്ക് കാപ്പി ഉണ്ടാക്കാനും പനി വന്നാലും ഒരു ജലദോഷത്തിനാണെങ്കിലും നമ്മുടെ പനിക്കൂർക്ക ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പനിക്കൂർക്കയാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത്. ഒരുപാട് ആൻറ്റി ഫംഗൽ, അതായത് ബാക്ടീരിയകളെ തടയാനും അതുപോലെ ഫംഗസുകളെ തടയാനും അതുപോലെ നമ്മുടെ പനി കുറയ്ക്കുന്നതിനും അതുപോലെ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും എല്ലാം നമ്മുടെ പനിക്കൂർക്ക വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് പനിക്കൂർക്കയുടെ ഒരു ഇലയാണ്. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. നമ്മൾ ഒരു ചെറിയ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഒരില എടുക്കുന്നത്. പിന്നെ തുളസിയുടെ ഇലയാണ് അടുത്തതായിട്ട് വേണ്ടത്. തുളസിയും ഇതുപോലെ നമ്മുടെ നാട്ടുവൈദ്യത്തിൽ, അതായത് നമ്മുടെ വീട്ടുവൈദ്യം നാട്ടുവൈദ്യത്തിൽ പെട്ട ഒരു ഔഷധച്ചെടി തന്നെയാണ് നമ്മുടെ തുളസി. കാരണം വീടുകളിൽ എല്ലാവരും നട്ട് വളർത്തുന്ന വളരെയധികം ഔഷധ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഔഷധച്ചെടിയാണ് നമ്മുടെ തുളസി. നമ്മൾ അടുത്തായിട്ട് എടുക്കുന്ന തുളസിയിലയാണ്. മിക്കവാറും ചുമ പോലുള്ള രോഗങ്ങളിൽ, കഫസംബന്ധമായിട്ടുണ്ടാകുന്ന പല രോഗങ്ങളിലും നമ്മൾ മരുന്നുകൾ ഉണ്ടാക്കാൻ തുളസിയാണ് ആശ്രയിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കുന്നതും തുളസി തന്നെയാണ്. അപ്പം അടുത്തതായിട്ട് എടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളകും ഇതുപോലെ ചുക്ക്, കുരുമുളക്, കാപ്പി, ആ ചുക്കും കുരുമുളകും കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ കാപ്പിയിൽ നമ്മൾ പ്രധാനമായിട്ടും ചേർക്കുന്നതാണ് നമ്മുടെ കുരുമുളക്. അപ്പോൾ കുരുമുളകാണ് നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത്. കുരുമുളക് വളരെയധികം ഗുണമുള്ളൊരു, അതായത് കഫരോഗങ്ങളിലും ജ്വരം, പനി പോലുള്ള രോഗങ്ങളിലും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഔഷധ ദ്രവ്യമാണ്. അടുത്തതായിട്ട് എടുക്കുന്നത് തേനാണ്. തേനിൻ്റെ ഗുണങ്ങളും ഇതുപോലെ എല്ലാവർക്കും അറിയാം. ഒരുപാട് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളൊരു നമ്മുടെ ദ്രവ്യമാണ് നമ്മുടെ തേൻ. അതുപോലെ തേനിൽ കഫത്തെ പുറന്തള്ളാനായിട്ട്, അതായത് നല്ലൊരു എക്സ്പെക്ടറൻ്റാണ് നമ്മുടെ തേൻ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് തേനാണ്. അടുത്തതായിട്ട് എടുക്കുന്നത് ഇഞ്ചിയുടെ നീരാണ്. അത് വളരെ കുറച്ചാണ് നമ്മൾ ഇഞ്ചിയുടെ നീരെടുക്കുന്നത്. നമുക്ക് നാച്ചുറലായിട്ടൊരു ആൻറ്റിബയോട്ടിക്കാണ് നമ്മുടെ ഇഞ്ചി. നമ്മൾ നേരത്തെയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ബാക്ടീരിയകളെ എല്ലാം തടയുന്നതിനും നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കാനും എല്ലാം ഇഞ്ചി വളരെയധികം നല്ലതാണ്. പിന്നെ ചേർക്കുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടി നമ്മളെ വിഷഹരമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പലതരം രോഗങ്ങളെ തടയുന്നതിനും നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് പുറന്തള്ളുന്നതിനെല്ലാം നമ്മുടെ മഞ്ഞൾ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ നമ്മുടെ ഈ ഹോം റെമഡി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം എല്ലാവരും പറയുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു പനിക്കൂർക്കയുടെ ഇലയാണ് എടുക്കുന്നത്. അതിനനുസരിച്ച് കുറച്ച് തുളസിയുടെ ഇല മാത്രം നമ്മൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ 2 കുരുമുളകാണ് അതിലേക്ക് എടുക്കുന്നത്. ഇത് നമ്മളെടുത്ത് ചെറുതായിട്ട് ഒന്ന് സ്റ്റീം ചെയ്ത്, അതായത് ഒന്ന് ചൂടാക്കണം. ചൂടാക്കുമ്പോൾ അതിൽ നിന്നുള്ള നീരെല്ലാം ഇറങ്ങി വരും. നമുക്കിത് റോ ആയിട്ട് തന്നെ കഴിക്കാൻ പാടില്ല. അങ്ങനെ നമ്മളത് എടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് തണുക്കാൻ വെച്ചതിന് ശേഷം കുരുമുളക് പൊടിച്ചിടാം. അതിന് ശേഷം കുറച്ച് ഇഞ്ചി നീര് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം. ശേഷം
ഒരു 1/4 ടീസ്പൂൺ തേനും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടിക്കാനുള്ള മിശ്രിതം റെഡിയായി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മിശ്രിതം തണുത്തതിന് ശേഷം മാത്രം ഇഞ്ചിനീര് ചേർക്കുക. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾക്കിത് കൊടുക്കാവുന്നതാണ്. എത്രമായ കഠിനമായിട്ടുള്ള ചുമയും നമ്മൾക്ക് എളുപ്പത്തിൽ ഇത് കുറയ്ക്കാൻ പറ്റും. പിന്നെ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഹോം റെമഡി മാത്രം നമ്മൾ പരീക്ഷിച്ചാൽ പോരാ. ഇനി കൂടുതലായിട്ട് ഈ നമ്മുടെ ഈ ഹോം റെമഡി കൊണ്ട് ചുമ കുറയുന്നില്ല, വീണ്ടും നീണ്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കുട്ടികൾക്ക് മറ്റു പല ലക്ഷണങ്ങളും സിംറ്റംസും ഉണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഡോക്ടറെ സഹായത്തോടെ മാത്രം തന്നെ ചികിത്സിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.